അപ്പൊ 72 രൂപ. 72 രൂപ അല്ലേ? ചില്ലറ തരണേ. ചേച്ചി ഒരബദ്ധം പറ്റിപ്പോയി ചേച്ചി. ഞാൻ തിരക്കിൽ വരും പൈസ എടുക്കാൻ മറന്നുപോയി. ഞാൻ അതിന്റെ അപ്പുറത്താ പണി. ഞാൻ വൈകുന്നേരം കൊണ്ടുതരാം. 72 രൂപ അല്ലേ ചേട്ടാ? ഞാൻ വൈകുന്നേരം വരുമ്പോ പൈസ തരാം. എങ്ങോട്ട് വരുമ്പോ തരാം. ശരി നല്ല. ഓക്കെ. നീ എന്ത് പണിയെ ചെയ്ത്? ആരാവൻ? എന്ത് ധൈര്യത്തില കടം കൊടുത്ത? അവൻ വൈകിട്ട് കാശെത്തിക്കും. ഒരു പരിചയമില്ലാത്ത ആളാ. ആദ്യമായിട്ടാ കടയിൽ വരണേ. നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? ഒരു പരിചയം ഇല്ലെങ്കിലും അവൻ വൈകിട്ട് കാശെത്തിക്കും, എനിക്ക് ഉറപ്പാ. ചേച്ചി ചേച്ചി എത്ര ചേച്ചി? 72. ആ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കതെ പെട്ടെന്ന് എടുക്കാൻ മറന്നതാ. ആ കോട്ടേട്ടാ ആയിക്കോട്ടെ. അവന് കൃത്യസമയത്ത് പൈസ കൊണ്ടുതരുന്ന എനിക്ക് അങ്ങനെ മനസ്സിലായി.